യൂറോകപ്പ് യോഗ്യതാ മത്സരത്തിനായി സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ നേതൃത്വത്തിൽ പോർച്ചുഗൽ ഇന്നിറങ്ങും. ഇന്ത്യൻ സമയം രാത്രി 12:15 സ്ലോവാക്കിയക്കെതിരെയാണ് പറങ്കിപ്പടയുടെ പോരാട്ടം. സ്ലോവാക്കിയയിലെ ബ്രാറ്റിസ്ലാവയിലാണ് മത്സരം. യൂറോകപ്പ് യോഗ്യതാ ഗ്രൂപ്പായ ജെയിൽ 12 പോയിന്റുമായി നിലവിൽ പോർച്ചുഗലാണ് ഒന്നാം സ്ഥാനത്ത്. 4 മത്സരങ്ങളിൽ 4 ജയിച്ചാണ് CR7 ടീം മുന്നിൽ നിൽക്കുന്നത്. 10 പോയിന്റുമായി സ്ലോവാക്കിയ രണ്ടാമതാണ്. പോർച്ചുഗലും സ്ലോവാക്കിയയും ഇതുവരെ 4 തവണ ഏറ്റുമുട്ടിയപ്പോൾ 3 ജയിച്ചത് പോർച്ചുഗലാണ്. ഒരു മത്സരം സമനിലയായി. 2006 ലോകകപ്പിന്റെ യോഗ്യതാ മത്സരത്തിലാണ് ഇരു ടീമുകളും അവസാനമായി കൊമ്പുകോർത്തത്. അന്ന് 2-0 പറങ്കിപ്പട വിജയിച്ചപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ 1 ഗോൾ നേടിയിരുന്നു. ഖത്തർ ലോകകപ്പിന് ശേഷം ചാർജെടുത്ത കോച്ച് റോബർട്ടോ മാർട്ടിനസിന് കീഴിൽ വിജയക്കുതിപ്പ് തുടരാനായിരിക്കും പോർച്ചുഗലിന്റെ ലക്ഷ്യം. പോർച്ചുഗലിനായി 200 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ വലിയ അനുഭവ സമ്പത്ത് ടീമിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണെന്ന് റോബർട്ടോ മാർട്ടിനസ് ഒന്നിലധികം തവണ എടുത്തു പറഞ്ഞിരുന്നു. പോർച്ചുഗലിനായി അവസാനമായി കളിച്ച 4 മത്സരങ്ങളിൽ നിന്ന് 5 ഗോളുകളാണ് റൊണാൾഡോ സ്കോർ ചെയ്തത്. ക്ലബ് ഫുട്ബോളിൽ സൗദി വമ്പന്മാരായ അൽ നസറിനായി മാതക ഫോമിലാണ് CR7 കളിക്കുന്നത്. സൗദി ലീഗിൽ ഈ സീസണിൽ ഗോൾ അടിച്ചും ഗോൾ അടിപ്പിച്ചും മുന്നേറുകയാണ് റൊണാൾഡോ. അൽ നസറിനായി കളിച്ച 4 മത്സരങ്ങളിൽ നിന്ന് 6 ഗോളുകളും 4 അസിസ്റ്റുമാണ് റൊണാൾഡോ സംഭാവന. ഇതിനു മുൻപ് നടന്ന അറബ് ക്ലബ് ചാമ്പ്യൻസ് കപ്പിലും ഉജ്ജ്വല പ്രകടനവുമായി ക്രിസ്ത്യാനോ ടോപ്പ് സ്കോറർ ആയിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ചിറകിലേറി അടുത്ത വർഷം നടക്കുന്ന യൂറോകപ്പിന് എത്രയും വേഗം യോഗ്യത നേടാനാകുമെന്ന പ്രതീക്ഷയിലാണ് പോർച്ചുഗൽ ആരാധകർ. ഈ മാസം 12 ലക്സംബർഗിനെതിരെയാണ് പോർച്ചുഗലിന്റെ 2-ാമത്തെ മത്സരം. ഈ മത്സരം പോർച്ചുഗലിലാണ് അരങ്ങേറുക.